ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മിനീസ് കിച്ചൺ. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജഡായു എർത്ത് സെൻറ്ററിൻ്റെ വിശേഷങ്ങളാണ്. ഇത് കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വ്യൂസ് നേരിട്ട് കാണാം. നമുക്കിവിടേക്ക് ഓൺലൈൻ വഴിയോ നേരിട്ടോ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ജഡായുവിൻ്റെ ശില്പം സ്ഥിതി ചെയ്യുന്നത് ഒരു വലിയ പാറയുടെ മുകളിലാണ്. നമുക്ക് ഈ പാറയിൽ എത്തുന്നതിനായിട്ട് സ്റ്റെപ്പുകൾ വഴിയോ അതല്ല എങ്കിൽ കേബിൾ കാർ വഴിയോ പോകാവുന്നതാണ്. നമ്മളിപ്പോൾ കേബിൾ കാർ വഴിയാണ് പോകുന്നത്. സൂപ്പർ. ഈ കാണുന്നത് ഹെലിപ്പാഡാണ്. ഇതിനോടനുബന്ധിച്ച് ഹെലികോപ്റ്റർ സർവീസും ഉണ്ട്. വളരെ പതുക്കെയാണ് കേബിൾ കാർ മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാഴ്ചകളും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാറയുടെ മുകളിലെത്തി. അപ്പം ഇതാണ് ജഡായു പാറയും ജഡായു ശില്പവും. അപ്പം ഈ സ്ഥലത്തിന് ചടയമംഗലം എന്ന പേര് വന്നത് ജടായുമംഗലം എന്ന വാക്കിൽ നിന്നാണെന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഇത് ഹിന്ദു പുരാണവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. അതായത് സീതാദേവിയെ രാവണൻ മോഷ്ടിച്ചുകൊണ്ട് പോകുമ്പോൾ
ശ്രീരാമഭക്തനായ ജടായു രാവണനോട് ഏറ്റുമുട്ടുകയും അങ്ങനെ രാവണൻ ജടായുവിൻ്റെ ചിറകരിഞ്ഞിടുകയും ജടായു അങ്ങനെ ഈ പാറയിൽ വന്ന് വീണു എന്നാണ് വിശ്വാസം. അതിൽ നിന്നാണ് ജടായുമംഗലം എന്ന ഈ സ്ഥലത്തിന് പേര് വന്നു എന്ന് വിശ്വസിച്ചു പോരുന്നു. അങ്ങനെയാണ് ചടയമംഗലം എന്ന സ്ഥലത്തിന് പേര് കിട്ടിയത്. ഈ പക്ഷിശില്പത്തിനുള്ളിൽ ഒരു 6D തിയേറ്ററിൻ്റെ കൺസ്ട്രക്ഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉടൻ തന്നെ പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. ഈ ശില്പം ഇവിടെ നിർമ്മിക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഒരു ശ്രീരാമക്ഷേത്രം ഉണ്ടായിരുന്നു. അതിൻ്റെ പുനർനിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ശ്രീരാമക്ഷേത്രം. അതിൻ്റെ വ്യൂസ് ഞാൻ കാണിക്കുന്നതാണ്. ഈ കാണുന്നത് ശ്രീരാമദേവൻ്റെ ഫുട് പ്രിൻ്റ് ആണെന്നാണ് വിശ്വാസം. ഇവിടെ നിന്നുള്ള വ്യൂ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ഈ കാണുന്നതാണ് ശ്രീരാമക്ഷേത്രം. ഇതിൻ്റെ പുനർനിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ളിൽ വലിയ ഒരു ശ്രീരാമ പ്രതിമയും ഉണ്ട്. ഈ പാറയിൽ ജടായുവിൻ്റെ കൊക്കുരഞ്ഞ് ഒരു കുളം, ചെറിയ കുളമാതിരിയുള്ള ഭാഗമാണ് കാണുന്നത്. ഈ ശില്പത്തിൻ്റെ ശില്പിയായ ശ്രീ രാജീവ് എർത്ത് സെന്ററിനെ കാണാനുള്ള ഒരു ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. അദ്ദേഹത്തോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും വളരെ മനോഹരമായ സ്ഥലം നിങ്ങളെല്ലാവരും വന്ന് സന്ദർശിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.